നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ പഴയ ഐസ്ക്രീം ബോളുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഹാങ്ങിങ് ഗാർഡൻ നിർമ്മിക്കുന്ന വീഡിയോ ആണ്. ഐസ്ക്രീം ബാളുകൾ കളർഫുൾ ആയതുകൊണ്ട് തന്നെ മിക്കവാറും ആളുകൾ ഇത് സൂക്ഷിച്ചു വെക്കുന്ന ഒരു ശീലമുണ്ടായിരിക്കും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് നിർമ്മിച്ചെടുക്കാവുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് നിർമ്മിക്കുവാൻ വേണ്ടി നമുക്ക് ഒരു 8 ബോളുകളാണ് ആവശ്യം. അപ്പോൾ ഇത് 8 ബോളുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരേ നിറത്തിലുള്ള ബോളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ 8 ബോളും ഒരേ നിറത്തിലുള്ള ബോളുകളൊന്നുമല്ല എടുത്തത്. ഇനി നമുക്കിതിൻ്റെ ടോപ്പൊന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒരു മാർക്കർ വെച്ച് ഇതേപോലെ അടയാളപ്പെടുത്തുക. നമുക്ക് ഹോള് ചെയ്യേണ്ട ഭാഗം അടയാളപ്പെടുത്തുക. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് 2 ഹോള് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഹോൾ ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ വിളക്ക് കത്തിച്ച് കമ്പി ചൂടാക്കി ഇതുപോലെ ഹോളിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഈ രണ്ട് സൈഡിലും നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ അടിഭാഗത്തും കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ എല്ലാത്തിനും ഞാൻ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ 2 ഹോള് ഇതുപോലെ ഇട്ട് കൊടുത്തു, അതുപോലെ അടിയിൽ ഇതുപോലെ 2 ഹോളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ള പ്ലാസ്റ്റിക് ത്രെഡ് ഉപയോഗിച്ച് ഇതിലൂടെ ഒന്ന് കെട്ടിക്കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ഇതുപോലെ കെട്ടിക്കൊടുക്കുക. ഇതുപോലെ 8 ബോൾസും ഇതുപോലെ കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഒന്നാമത്തെ ത്രെഡ് ചെറുതും അതിനുശേഷം രണ്ടാമത്തേത് അതിനേക്കാൾ വലുതും എന്ന രീതിയിലാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. ഇവിടെ ഞാനൊരു പഴയ പൊട്ടിയ ബക്കറ്റിൻ്റെ മുകൾ വശം എടുത്തിട്ടുണ്ട്. അതിനെ നന്നായി പെയിൻറ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഹോൾസും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹോൾസിലൂടെ ഓരോന്നും ഇതുപോലെ കെട്ടിക്കൊടുക്കുക. ചുറ്റുഭാഗവും ഇങ്ങനെ കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഇതില്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും റിങ് എടുത്താലും മതി. അപ്പോൾ ഞാൻ കെട്ടിക്കൊടുത്തത് ആദ്യം ചെറുത്, അതിനുശേഷം അതിനേക്കാൾ വലുത്, അതിനുശേഷം അതിനേക്കാൾ വലുത് എന്ന രീതിയിലാണ്. ഇനി നമുക്ക് കെട്ടിയതിന് ശേഷം ഇതുപോലെ ബാലൻസുള്ള നൂലുകളെല്ലാം ഇതുപോലെ കത്രി ഉപയോഗിച്ച് വെട്ടിക്കളയാം. ഓക്കെ, നമുക്ക് ചെടി നടാൻ വേണ്ടിയിട്ട് ഞാൻ ബോൾസിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇതിൽ ഇനി നമുക്ക് ചെടി നടാവുന്നതാണ്. ചെറിയ ഇനം ചെടികളാണ് നമുക്ക് ഇതിൽ നടാവുന്നത്. അപ്പോൾ ഞാനിവിടെ 10 മണി മുല്ല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നട്ടു കൊടുക്കുകയാണ്. നമ്മുടെ ബോൾസിലെല്ലാം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് ചെടികൾ. ഓക്കെ, ഇനി നമുക്ക് ചെടികളൊന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ ഹാങ്ങിങ് ഗാർഡൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. ബോൾസുകളെല്ലാം വളരെ കളർഫുള്ളായതിനാൽ നമുക്കിതിന് പ്രത്യേകിച്ച് കളറ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ഞാനിടുന്ന വീഡിയോകൾ ലഭ്യമാകുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.